അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇതേപോലത്തെ ഒരു അടിപൊളി സ്റ്റാറ്റസ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്ത് 10802340 എന്ന റേഷ്യോയിൽ ക്രിയേറ്റ് പ്രോജക്റ്റ് കൊടുക്കുക. ശേഷം ഇതിലേക്ക് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ഓഡിയോ ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഇമേജ് ആണ് വേണ്ടതെന്ന് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഇമേജ് ആൻഡ് വീഡിയോ ഓപ്ഷനിൽ പോയി നിങ്ങൾക്ക് വേണ്ടത് ഇമേജും ഇതിലേക്ക് ആഡ് ചെയ്യാം. മുകളിൽ കാണുന്ന ആ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഫിൽ സ്ക്രീൻ കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു ഷേപ്പാണ് ആഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ സ്ക്വയർ ഷേപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം കളർ ആൻഡ് ഫിൽ ഓപ്ഷനിലേക്ക് പോയി അതിൻ്റെ കളർ ബ്ലാക്ക് ആക്കി കൊടുക്കുന്നു. ഒരു ഡാർക്ക്നെസ് ഫീൽ കിട്ടാനാണ്. ശേഷം അത് സെലക്ട് ചെയ്ത് അതിൻ്റെ ബ്ലെൻഡിങ് ഒപ്പാസിറ്റി പോയിൽ ഞാനതൊരു 35 ആക്കി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തുമാത്രം ഡാർക്ക് വേണോ അത്രയും നിങ്ങൾക്ക് ഒപ്പാസിറ്റി ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഞാനിതിലേക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാണ്. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ടെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ഫസ്റ്റ് ലിറിക്സ് ഞാനിവിടെ ആഡ് ചെയ്യുന്നു. ശേഷം മുകളിൽ കാണുന്ന ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കളറ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പല കളറും ഇതിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് റോബോട്ട് റെഗുലറിലേക്ക് പോയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടുന്ന ഫോൺസ് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഫോണ്ടുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ഫോണ്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നേരത്തെ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ശേഷം കറക്റ്റ് പൊസിഷനിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം ഇതിലേക്ക് നമ്മളിനി ഒരു എഫക്റ്റാണ് ആഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇഫക്ട്സ് ഓപ്ഷനിൽ പോയി ആഡ് എഫക്റ്റ് കൊടുത്ത് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യാം. അതിൽ ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ വരും. അത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ലെറ്റർ സ്കെയിൽ ഔട്ട് എന്ന് കാണും. ന്യൂ വെർഷനിൽ ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ എഫക്റ്റ് ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഈ ടെക്സ്റ്റിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ എടുക്കുകയാണ്. എടുത്തതിന് ശേഷം സെക്കൻഡ് ലിറിക്സ് വരുന്ന സ്ഥലത്തേക്ക് ഞാനത് പ്ലേ ചെയ്യുന്നു. ശേഷം അവിടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ആ ലിറിക്സ് ഞാനതിലേക്ക് എഡിറ്റ് ടെക്സ്റ്റ് കൊടുത്ത് ഞാനതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ചെയ്തു, ടിക്ക് ബട്ടൺ കൊടുത്തു. ശേഷം ഇത് നിങ്ങൾ ഹൈ ക്വാളിറ്റിയിൽ തന്നെ ഇത് എക്സ്പോർട്ട് ചെയ്യണം ഇതിൽ നിന്നും. അതിനുശേഷം നിങ്ങൾ നോഡ് വീഡിയോ എഡിറ്റർ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. അതിൽ ന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇത് കാണാൻ സാധിക്കും. അതിൽ റേഷ്യോ നമ്മൾ കസ്റ്റം ചെയ്ത് എലൈറ്റ് മോഷനിലെ പോലെ തന്നെ 10802340 എന്ന റേഷ്യോയിൽ നിങ്ങൾ ആക്കി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും റെഡ് പ്ലസ് ബട്ടൺ. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോ നിങ്ങൾ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മീഡിയ വരും. മീഡിയയിൽ നിന്ന് മീഡിയ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കും. നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. പൊസിഷൻ, സ്കെയിൽ, പിവറ്റ്, റേഷ്യോ, റൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്ത വീഡിയോ നിങ്ങളൊന്ന് പ്ലേ ചെയ്ത് വിടുക ഒരു സ്മൂത്ത്നെസ്സിന് വേണ്ടി. അതിനുശേഷം ഫുൾ പ്ലേ ചെയ്തതിന് ശേഷം വെച്ച് ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് അസറ്റ് സ്റ്റോർ എന്ന ഓപ്ഷനിലേക്ക് പോവുക. അസറ്റ് സ്റ്റോർ ഓപ്ഷനിൽ ഗ്ലോ സ്കാൻ എന്ന് കാണും. ഓക്കെ, ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ഗ്ലോ വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനകത്ത് ഗ്ലോ കളർ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഗ്ലോ കളർ സെലക്ട് ചെയ്ത് അതിൽ നിങ്ങൾക്ക് യെസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അത് ഫുള്ളാക്കി കൊടുക്കുക. യെസ് ഫുള്ളാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ചേഞ്ച് മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് ആ സർക്കിളിൽ വെച്ച് നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്ത് അത് ഏത് കളറിൽ വേണം എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ബ്ലൂ ആണ് സെലക്ട് ചെയ്യുന്നത്, എൻ്റെ ഇമേജിന് ചേർന്നൊരു കളറ്. ഓക്കെ, അതിനുശേഷം പുറത്തൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഇൻറ്റൻസിറ്റി ഒരു 4.1 ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള റേഷ്യോയിൽ നിങ്ങൾ ആക്കി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു പ്ലസ് ഐക്കൺ കാണാം. അത് വീണ്ടും സെലക്ട് ചെയ്യുക. അസറ്റ് സ്റ്റോർ വീണ്ടും സെലക്ട് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് റെയിൻ ഡ്രോപ്പ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു എഫക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ സ്ക്രീനിൽ റെയിൻ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ബ്ലറിൻ്റെ വാല്യൂ ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തുമാത്രം നിങ്ങൾക്ക് വാല്യൂ വേണം, ഒരുപാട് ബ്ലർ വേണമെങ്കിൽ ആ ബ്ലർ അത് സെലക്ട് ചെയ്യാവുന്ന. അതിനുശേഷം നിങ്ങൾക്ക് ലെയർ 2 എന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾക്കിത് എക്സ്പോർട്ട് ചെയ്യണം. എക്സ്പോർട്ട് ചെയ്യാൻ മുകളിൽ കാണുന്ന ആ റൂട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൂട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം താഴെ എക്സ്പോർട്ട് എന്ന് കാണാം. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആ ഗ്രീൻ കളറിലെ ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി.